ദേവഭൂമിയിലൂടെ എന്ന സീരീസിൽ ഹരിദ്വാറിൽ നിന്നുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വനപർവ്വത്തിൽ ഭീഷ്മർ യുധിഷ്ഠിരനോട് പറയുന്ന ഗംഗയാറൊഴുകുന്ന ഗന്ധർവ യക്ഷ കിന്നര രാക്ഷസർ ഒരുമിച്ചു ജീവിക്കുന്ന ഗംഗാദ്വാരം ശരിക്കും ഹരിദ്വാറാണ്. ക്രിസ്തുവിന് മുമ്പ് 322 മൗര്യ സാമ്രാജ്യവും പിന്നീട് കുഷാനന്മാരുമായിരുന്നു ഹരിദ്വാർ ഭരിച്ചിരുന്നത്. ചൈനീസ് സഞ്ചാരിയായ ഹുയാങ് സാങ് CE 629 എഴുതിയ ഗ്രന്ഥത്തിൽ ഹർഷവർദ്ധന രാജാവിൻ്റെ ഭരണത്തിന് കീഴിലുള്ള ഹരിദ്വാറിനെക്കുറിച്ച് പരാമർശമുണ്ട്. ആദിശങ്കരൻ ഇവിടെ സന്ദർശിക്കുകയും ചണ്ഡീദേവി ക്ഷേത്രം അടക്കമുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠയോ പുനഃപ്രതിഷ്ഠയോ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ സിഖ് ഗുരുവായ ഗുരുനാനാക്ക് ഇവിടം സന്ദർശിക്കുകയും ഗംഗാസ്നാനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. രാജാജി ടൈഗർ റിസർവിനകത്തുകൂടി മനസാദേവി ടെമ്പിളിലേക്കൊരു വഴിയുണ്ട്. ഇന്നലെ ഹർക്കിപ്പൗഡിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ കൂടെ കൂട്ടിയ ഓട്ടോക്കാരൻ ഇന്നലെ തന്നെ ചട്ടം കിട്ടിയതാണ്, നാളെ ഞാൻ വരാം, നിങ്ങളെ എല്ലാ ക്ഷേത്രങ്ങളും കാണിച്ചു തരാമെന്ന്. ആളെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പരിചയപ്പെടുത്തി തരാം. കാഴ്ചയിൽ വലിയ കൊമ്പം മീശക്കാരനൊക്കെയാണെങ്കിലും ആള് പാവമാണ്. പലതും ചെയ്തുവെങ്കിലും ഒന്നുമാകാൻ കഴിയാതെ ഓട്ടോ ഡ്രൈവറാകേണ്ടി വന്നതിൻ്റെ ഒരു ദുഃഖമുണ്ട് പുള്ളിക്ക്. അല്ലെങ്കിൽ ദുഃഖങ്ങളില്ലാത്ത ആരാണുള്ളത്? മാനസാദേവി ക്ഷേത്രം മലയുടെ മുകളിലാണ്. മുകളിലെത്താൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് കാൽനടയായി മല കയറുക എന്നതാണ്. രണ്ടാമത് മനസാദേവി ഉടൻ ഘട്ടോല എന്നു പേരുള്ള ഒരു റോപ്പ് വേണം. ഇവിടെ നിന്ന് 200 രൂപയുടെ ടിക്കറ്റ് എടുത്തു വേണം റോപ്പ് വേയിൽ കയറാൻ. കേബിൾ കാറിലേക്ക് കയറാൻ പോകുന്ന വഴിക്കും കുറെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങൾക്ക് പോകാനുള്ള കേബിൾ കാറുകൾ. നാലു പേർക്ക് യാത്ര ചെയ്യാവുന്നവയാണിവ. അങ്ങനെ ഒരു കേബിൾ കാറിനകത്തേക്ക് ഞങ്ങളും കയറിപ്പറ്റി. ഒരു അമ്മയും മകനുമാണ് ഞങ്ങൾക്ക് ഓപ്പോസിറ്റ് ഉള്ളത്. ഈ റോപ്പ് വേയുടെ ആകെ നീളം 1770 അടിയാണ്. അത് നമ്മെ 584 അടി ഉയരത്തിലേക്ക് കൊണ്ടുപോകും. നടന്നു കയറാനുള്ള വഴിയാണ് താഴെ കാണുന്നത്. ഒരുപാട് നടക്കാനുണ്ട്. ഈ വഴിയിലൂടെയാണ് ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുന്നു എന്ന പുസ്തകത്തിൽ രമേഷിനും സുജയും നടന്നു കയറിയത്. അന്ന് ഈ കേബിൾ കാറില്ല. ദൂരെ മലമുകളിൽ മാനസാദേവി ക്ഷേത്രം കാണാം. ഹിമാലയത്തിൻ്റെ തെക്കേ ഭാഗമായ ശിവലിക് മലനിരകളുടെ ബിൽവ പർവ്വതത്തിലാണ് മാനസാദേവി ക്ഷേത്രം. ഈ ഉയരത്തുനിന്ന് നോക്കുമ്പോൾ ദൂരെ ഹരിദ്വാർ നഗരവും ഗംഗയും എല്ലാം കാണാം. ഭക്തരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്ന വരദായിനിയാണ് മാനസാദേവി. നാഗരാജാവായ വാസുകിയുടെ സഹോദരിയാണ് മാ മാനസാദേവി എന്ന് കരുതുന്നു. കാളകൂടം എന്ന മഹാവിഷം കുടിച്ചിട്ടും മഹാദേവൻ ആപത്തൊന്നും വരാതിരുന്ന മാനസാദേവി കാരണമാണെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ വിഷചികിത്സ ചെയ്യുമ്പോൾ മാനസാദേവിയെ പ്രാർത്ഥിക്കുന്നവ നല്ലതാണെന്ന് പൊതുവെ കരുതപ്പെടുന്നു. അങ്ങനെ ഉടൻ ഘട്ടോലയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നടന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഈ മലമുകളിൽ അമ്പലത്തിനടുത്തായിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ടെന്ന് കേട്ട് അവിടെ കയറിയതാണ്.
അപ്പോൾ അവിടെ നല്ല സൗത്ത് ഇന്ത്യൻ ഭക്ഷണങ്ങളുമുണ്ട്. മസാലദോശ കഴിച്ചു. ഇവിടുന്ന് നല്ല കാഴ്ച, ഹരിദ്വാർ നഗരം മുഴുവൻ കാണാം. വളഞ്ഞു വളഞ്ഞൊഴുകുന്ന ഗംഗാനദി കാണാം. കൗണ്ടറിൽ ചെരുപ്പുകൾ നിക്ഷേപിച്ചിട്ട് ഞങ്ങൾ അകത്തേക്ക് നടന്നു. അകത്ത് നല്ല തിരക്കാണ്. അകത്ത് ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അറിയിപ്പ്. പറ്റുന്നത്ര വരെ വിഷ്വൽസ് പകർത്താം. മാ മാൻസാദേവി ക്ഷേത്രം ഒരു സിദ്ധപീഠമാണ്. ഇത്തരം മൂന്ന് പീഠങ്ങളാണ് ഹരിദ്വാറിലുള്ളത്. ചണ്ഡീദേവി ക്ഷേത്രവും മായാദേവി ക്ഷേത്രവുമാണ് മറ്റുള്ള പീഠങ്ങൾ. ദേവീ ദർശനം കഴിഞ്ഞു കേബിൾ കാറിൽ തന്നെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. മാനസാദേവി എന്നാൽ ഭക്തരുടെ മനസ്സിലുള്ളതെല്ലാം സാധിച്ചു കൊടുക്കുന്ന എന്നൊരർത്ഥം കൂടിയുണ്ട് അത്രേ. മാനസാദേവിയെ പ്രാർത്ഥിക്കുന്നവർ ഇവിടെയുള്ള മരങ്ങളിലും മറ്റും ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് നൂലുകൾ കിട്ടുന്ന ഒരു രീതിയുണ്ട്. ആഗ്രഹങ്ങൾ സാധിച്ച ശേഷം അവർ തിരിച്ചു വന്ന് ആ നൂലുകൾ അഴിച്ചെടുക്കണം എന്നാണ്. ഇതാണ് നമ്മുടെ ഡ്രൈവർ. ആൾ നല്ലൊരു ഡാൻസർ കൂടിയാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്തായാലും പരീക്ഷണത്തിന് ഞങ്ങൾ മുതിർന്നില്ല. ശിവാജി യാദവ്, ഓട്ടോ വാലെ. ഹരിദ്വാർ കാ ജോ മന്ദിർ കാ ദർശൻ ഹൈ സാരെ ദർശൻ കർവാതെ ഹൈ. ചണ്ഡീദേവി, മൻസാദേവി, കൻഖൽ, പവൻധാം, പതഞ്ജലി, ജിസ്കോ ജഹാ ഇച്ഛാ കരേ വഹാ ഗുമാതെ ഹൈ. 811-599-1102 മൊബൈൽ നമ്പർ. നാട്ടിൽ നിന്ന് അവിടെ ചെല്ലുന്ന ഈ വീഡിയോ കണ്ട ആൾക്കാർക്ക് ഇദ്ദേഹത്തെ വിളിക്കാം. അത് നല്ലൊരു സഹായമാണ്. പിന്നെ റേറ്റൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് വില പേശി ഉറപ്പിക്കണമെന്ന് മാത്രം. ഹരിദ്വാറിൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം ക്ഷേത്രങ്ങളും ആശ്രമങ്ങളുമാണ്. ചാർധാം മന്ദിർ, ചാർധാമിലുള്ള കാഴ്ചകളുടെയൊക്കെ ഒരു ചെറു രൂപം ഇവിടെ കാണാം. ഓരോ നിലകളിലായിട്ടാണ് ഓരോ ക്ഷേത്രവും. അവിടെയും വീഡിയോയ്ക്ക് നിരോധനമുണ്ട്. ശ്രീ സ്വരൂപാനന്ദ് സന്യാസാശ്രമം. ഇവിടെ എന്നെ ആകർഷിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ജാർഖണ്ഡ് സർക്കാരിൻ്റെ ഒരു ചെറിയ സ്റ്റാളുണ്ട്. ഇതാണ്, അവിടെ ശങ്കരാചാര്യരുടെ വലിയൊരു ചിത്രം പുറത്തു വച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു കേരളത്തിൻ്റെ പുത്രനെ ഇത്രയും ദൂരെ ഒരു സ്ഥലത്ത് ഇത്രയും ആരാധിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നതാണല്ലോ. നമ്മുടെ സാരഥി ചെറിയ ഗലികളിലൂടെയൊക്കെ നമ്മൾ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഭോലനാഥ് കോ ബുലായേ നഹീ തേ, സതി കോ നഹീ ബുലായേ തേ, തോ ഉൻകോ ലോഗ് അപമാൻ കർനെ ലഗേ. ഉസ്കേ ബാദ് ഹവൻ കുണ്ഡ് മേ വോ സതി ഹോ ഗയി. സതി യേ ഹൈ രാജാ ദക്ഷ കാ മഹൽ. ദക്ഷ പ്രജാപതി ക്ഷേത്രത്തെ കുറിച്ച് നമ്മുടെ സാരഥി യാദവേട്ടന്റെ ഇൻട്രോ എല്ലാവരും കേട്ടല്ലോ. ക്ഷേത്രത്തിന് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ധാരാളം സ്ഥലമുണ്ട്. അങ്ങനെ മഹാദേവന്റെ പത്നിയായ സതി പിച്ചവെച്ചു നടന്ന മണ്ണിലേക്ക് നാം ഇപ്പോൾ കടന്നു ചെല്ലുകയാണ്. അകത്തു കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ പ്രതിമയാണ്. തൻ്റെ പ്രിയ പത്നിയുടെ ജീവനില്ലാത്ത ശരീരവും എടുത്തുകൊണ്ട് ക്രൂധനായി നിൽക്കുന്ന മഹാദേവന്റെ പ്രതിമ. മാനവലോകത്തെയും ദേവലോകത്തെയും മുച്ചൂടും നശിപ്പിക്കുമായിരുന്ന ഒരു
താണ്ഡവത്തിൻ്റെ തൊട്ടുമുമ്പുള്ള ഒരു നിശബ്ദ നിമിഷം ഓർമ്മിപ്പിക്കുന്നു ആ പ്രതിമ. രണ്ട് സിംഹങ്ങൾക്കാവൽ നിൽക്കുന്ന മതിൽക്കെട്ടു കടന്നാൽ മനോഹരമായ പ്രധാന ക്ഷേത്രഗോപുരം കാണാം. അനേകം ക്ഷേത്രങ്ങളടങ്ങിയ ഒരു ക്ഷേത്ര കോംപ്ലക്സ് ആണിത്. ദക്ഷന്റെ യാഗശാലയിലേക്ക് ക്ഷണിക്കപ്പെടാതെ കടന്നു ചെല്ലുന്ന മകൾ സതി അവിടെ വെച്ച് തൻ്റെ പിതാവ് തൻ്റെ ഭർത്താവായ ശിവനെക്കുറിച്ച് അധിക്ഷേപ വാക്കുകൾ പറയുന്നത് കേട്ട് സഹിക്കാതെ ജീവൻ വെടിഞ്ഞ സ്ഥലമാണിത്. ഗംഗാമാതാവിൻ്റെ ഒരു പഴയ ക്ഷേത്രവും ഇവിടെയുണ്ട്. അതിനടുത്തായി ഒരു ഗംഗാ സ്നാനഘട്ടമുണ്ട്. ഭക്തർക്ക് ഇവിടെ നിന്ന് ഗംഗാസ്നാനം ചെയ്ത ഈ മരത്തിനു ചുറ്റിലും ഭക്തർ നൂലുകൾ കെട്ടിയിട്ടുണ്ട്. ആഗ്രഹം പ്രാർത്ഥിച്ച് നൂലുകൾ കെട്ടിയാൽ അതെല്ലാം സഫലമാകും എന്നാണ് വിശ്വാസം. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മനുഷ്യനെ മുന്നോട്ട് നടത്താൻ ഇത്തരം ചില വിശ്വാസങ്ങൾ പലപ്പോഴും സഹായമാകും. ക്ഷേത്രത്തിനകത്ത് സതി ആത്മാഹൂതി ചെയ്ത സ്ഥലം സതി കുണ്ട് എന്ന പേരിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ അനുവാദമില്ല. സതി മാതാവിൻ്റെ ജന്മസ്ഥലം. മഹാമൃത്യുഞ്ജയ ക്ഷേത്രം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ശിവക്ഷേത്രമാണ്. മൃത്യുവിൽ നിന്നും മഹാവ്യാധികളിൽ നിന്നും ഭക്തരെ രക്ഷിക്കുന്ന രൂപത്തിലാണ് ഇവിടെയുള്ള ശിവപ്രതിഷ്ഠ. ഇവിടെയുള്ള ശിവലിംഗം വളരെ പ്രത്യേകതയുള്ളതാണ്. അതിന് കണ്ണുകൾ പോലുള്ള ഒരു ഭാഗമുണ്ട്. ഭാരതത്തിൽ മറ്റൊരിടത്തും ഇതുപോലുള്ളൊരു ശിവലിംഗമില്ല. മരണഭയമകറ്റാനും മാറാവ്യാധികളിൽ നിന്ന് മോചനം നേടാനും ഒരുപാട് പേർ ആശ്രയിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഉത്തരാഖണ്ഡിലെത്തിയിട്ട് കഴിച്ച ലസ്സികളുടെയും കണ്ട ക്ഷേത്രങ്ങളുടെയും എണ്ണത്തിന് ഒരു കണക്കുമില്ല. പുറകിൽ യാദവ്ജി ലസ്സി കുടിച്ച് നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. ഹരിദ്വാറിൽ വന്നിട്ട് ഗംഗാസ്നാനം ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഗംഗയിൽ സ്നാനം ചെയ്യുന്നവർക്ക് ദൈവത്തിൻ്റെ അനന്യമായ അനുഗ്രഹങ്ങൾ സിദ്ധിക്കുമെന്നാണ്. മാത്രമല്ല അറിയാതെ ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമാകുകയും അന്തരാത്മാവിനെ നവീകരിക്കുകയും ശുദ്ധിയാക്കുകയും ചെയ്യും. ഹർക്കി പൗതിയിൽ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ മലമുകളിൽ മാ മാൻസാദേവി ക്ഷേത്രം കാണാം. ഹരിദ്വാറിനെ മുഴുവൻ സംരക്ഷിച്ചുകൊണ്ട് മലമുകളിൽ ഇരിക്കുകയാണ് മാൻസാദേവി.
ആർക്കി പൗടിയിൽ നല്ല തിരക്കാണ്, നല്ല ചൂടും. എങ്കിലും എന്തോ ഒന്ന് വീണ്ടും വീണ്ടും നമ്മെ ഈ ആർക്കി പൗടിയിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കും. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ദിവസം ഗംഗാരതി കഴിഞ്ഞു പോയതാണ് ഇവിടെ നിന്ന്. എന്നിട്ടും വീണ്ടും വീണ്ടും ആർക്കി പൗടി നമ്മളെ വിളിച്ചുകൊണ്ട്. ഇനി തിരിച്ചു പോകണം, അല്ലെങ്കിൽ ആർക്കി പൗടിയിലെ മണിയൊച്ചകളും യാഗശാലയിലെ തീജ്വാലകളും നമ്മെ ഇവിടെ തന്നെ പിടിച്ചു വയ്ക്കും ജീവിതാന്ത്യം വരെ. ഏതോ ജന്മപുണ്യം കൊണ്ട് എത്തിപ്പെട്ട ഹരിദ്വാറിൽ ഈ യാത്ര അവസാനിക്കുകയാണ്. ഇനി എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരാൻ കഴിയും എന്ന ആഗ്രഹത്തോടെ ആർക്കി പൗടിയോടും മാൻസാദേവി ക്ഷേത്രത്തോടും വിടവാങ്ങുകയാണ്.